നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എല്ലാവർക്കും മോളോട് സ്നേഹം തന്നെയല്ലേ? സ്നേഹം തന്നെയാ. അഖിൽ മോന് മോളോട് അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലല്ലോ? ഇല്ലമ്മേ, വലിയ സ്നേഹ. ഒരു കാര്യത്തിന് എന്നോട് വഴക്കിടില്ല. അതെനിക്കറിയാം. ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോ കൊച്ചു കൊച്ചു പണക്കങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യാക്കാനില്ല. അങ്ങനെ പോലും ഒരു പിണക്കം ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറില്ല. വലിയ സ്നേഹ. ഞാൻ എന്തേലും കാര്യത്തില് വേദനിച്ച അഖിൽ സാറിനത് വലിയ സങ്കട. വർമ്മസാറും ഏട്ടന്മാരും ഒക്കെ അച്ഛനെന്നെ സ്വന്തം മകളായിട്ടാ കരുതുന്നെ. ഏട്ടന്മാർക്കും ഏട്ടത്തിമാർക്കൊക്കെ ഞാൻ സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാ. ആ വസുന്ധരാമയ്ക്ക് മോളോട് ചെറിയ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറിയോ? അതൊക്കെ മാറിയമ്മേ. നീ അമ്മയോട് കള്ളം പറയാണെന്ന് നിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം. വാസുവേട്ടൻ പറഞ്ഞ് എനിക്കറിയാം മോളെ നിനക്കവിടെ സ്വസ്ഥതയില്ലെന്ന്. എന്നിട്ട് നീ അമ്മയോട് കള്ളം പറയുന്നു. എനിക്കറിയാം നിന്റെ മനസ്സ്. നീ ആരെയും കുറ്റപ്പെടുത്തില്ല. ഞാൻ മറ്റൊന്നും അല്ല മോളെ ആലോചിക്കുന്നത്. അശ്രദ്ധ കൊണ്ട് പോയെങ്കിലും ഐശ്വര്യക്കും വിശേഷം ഉണ്ടായി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ. നിങ്ങൾക്കും വേണ്ടേ ഒരു കുഞ്ഞ്? അമ്മയ്ക്കും അച്ഛനും അമ്മൂമ്മ അപ്പൂപ്പനാവണ്ടേ? എന്താ മോളെ ഒന്നും മിണ്ടാത്തത്? അത് എല്ലാം ഭഗവാന്റെ തീരുമാനമല്ലേ. ദൈവത്തിന് ചില തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ, അതുപോലെയല്ലേ നടക്കൂ. എന്റെ മോള് അമ്മയുടെ പല കള്ളത്തരങ്ങളും പറയുന്നുണ്ട്, എനിക്കറിയാം. എന്തിനാ എന്നോട് നുണ പറയുന്നത്? സത്യം പറയേ. ഞാൻ സത്യം അമ്മ പറയുന്നത്. അല്ലെന്ന് എനിക്കറിഞ്ഞൂടെ. നിന്നെ പറ്റി വളർത്തിയത് ഞാനല്ലേ മോളെ. പറയും മോളെ, നിനക്കവിടെ ചില ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, അത് സത്യമാണ്. അതൊക്കെ എന്താണെന്ന് മാത്രം അമ്മയോട് പറഞ്ഞാ മതി. പറമോളെ. നിന്നെ ഞാൻ അഖിയുടെ മുറിയിൽ കിടത്താം. അതവന്റെ ഭാര്യ അവനല്ല. ആ മോഹവും വേണ്ട. നീ അവന്റെ കാവൽക്കാരിയാവാമെങ്കിൽ എന്താ സമ്മതമാണോ? സമ്മതമാണ്. നീ എനിക്ക് സത്യം ചെയ്തു തരണം. നീ നിന്റെ കൃഷ്ണന്റെ പേര് ചൊല്ലി നിങ്ങൾ ഒരു തെറ്റും ചെയ്യില്ലെന്ന്. എന്റെ പൊന്നു മോളെ. എന്റെ മോളെ, അവരെന്തൊരു സ്ത്രീയാ. അമ്മ ഇതൊന്നും ആരോടും പറയരുത്. അഖിൽ സാറിന്റെ അമ്മ അങ്ങനെയൊക്കെ കാണിക്കുന്നത് അഖിൽ സാറിനോടുള്ള സ്നേഹം കൊണ്ടാ. ഒരമ്മ മകനോട് സ്നേഹം കാണിക്കുന്നത് ഇങ്ങനെയാണോ? ഇത് സ്നേഹമല്ല, ദ്രോഹമാ, ദ്രോഹം. അമ്മ, അമ്മ ഇത് അച്ഛനോട് അരവിന്ദേട്ടനോടൊന്നും പറയാൻ പോവല്ലേ. ഇതൊക്കെ മാറിക്കോളും. അമ്മ, എന്റെ പൊന്നമ്മ കരയില്ലേ. അമ്മ, അമ്മ ഇത്രയൊക്കെ നമുക്ക് കണ്ണൻ തന്നില്ലേ? ആ കണ്ണൻ തന്നെ ഇതിനൊരു വഴി കാട്ടി തന്നോളൂ. അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ. ഇന്നെ അമ്മ ഇത് കരയില്ലേ. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കണ്ട. ആനന്ദ് എവിടെ? ആനന്ദേട്ട പുറത്തെവിടെയോ പോയേക്കും അമ്മേ. പിള്ളേരോ? ആദ്യ സ്ഥലത്തില്ല, ബിസിനസ് ആവശ്യത്തിന് ബാംഗ്ലൂരാ. അരുൺ ഓഫീസിൽ പോയിരിക്കുക. നിന്റെ ഓമന പുത്രനും ഭാര്യയോടെ?
അഖിയും ശ്യാമയും. എന്താ, ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ? അത് അവനും ഭാര്യയും കൂടി അവളുടെ വീട്ടിലേക്ക് പോയിരിക്കോ. അവര് ക്ഷണിച്ചിട്ട് പോയതാ, ഓണമല്ലേ. അപ്പോ അതാണ് നിന്റെ പ്രശ്നം. എന്തു പ്രശ്നമുണ്ടെങ്കിലും തിരുവോണത്തിന് എല്ലാവരും ഇവിടെ ഉണ്ടാവണം, പ്രത്യേകിച്ച് അഖിയും ശ്യാമയും. എന്താ പറഞ്ഞത് കേട്ടില്ലേ? കേട്ടമ്മേ. ഞാൻ വന്നിരിക്കുന്നെന്ന് നീ അവനോടൊന്ന് വിളിച്ചു പറയണം. അപ്പോ അവൻ പറന്നിങ്ങി വരും അവളെയും കൊണ്ട്. ആ മക്കളെ, എന്റെ കാറിനകത്ത് എല്ലാവർക്കുമുള്ള ഓണക്കോടിയുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ. വാമ്മേ, റൂമിലേക്ക് പോ. ഈ സ്ഥലം ഓർമ്മയുണ്ടോ ശ്യാമയ്ക്ക്? ഓർമ്മയുണ്ട്. താൻ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ല ഈ സ്ഥലം. ഇവിടെ എന്റെ ഓർമ്മയിലെന്നും ഇങ്ങനെ പൂത്തു നിൽക്കും. അവിടെ നിന്ന് വീഴാൻ പോയപ്പോഴാ താൻ എന്നെ ഒരു കൈ തന്ന് പിടിച്ചു നിർത്തിയത്. പിന്നീടുള്ള എന്റെ എല്ലാ വീഴ്ചകളിലും രണ്ട് കൈകളും കൊണ്ട് താൻ എന്നെ മുറുകെ പിടിച്ചു നിർത്തി. ശ്യാമ എന്ന ശക്തി ഇല്ലായിരുന്നെങ്കില് അഖിൽ എന്ന ദുർബലൻ പലയിടത്തും വീണു പോകുമായിരുന്നു. അഖിൽ സാർ എന്ന എന്റെ പ്രിയപ്പെട്ട ദുർബലൻ ഇല്ലായിരുന്നെങ്കിൽ ശ്യാമയും ഉണ്ടാവില്ലായിരുന്നു. ഈ വഴിയിലൂടെ നടക്കുമ്പോ എനിക്ക് തന്നോടുള്ള സ്നേഹം ഇരട്ടിയാവുകയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിന് മേൽ ഒരു സ്ത്രീയുടെ ശക്തി എത്രയാണെന്ന് ഇപ്പോഴാ ഞാൻ തിരിച്ചറിയുന്നേ. സാറിന്റെ ഈ സ്നേഹം അനുഭവിക്കുന്ന എന്റെ പുണ്യത്തെ കുറിച്ച് എന്താ സാറൊന്നും മിണ്ടാത്തത്? സ്നേഹിക്കണമെങ്കില് സ്നേഹിക്കപ്പെടുന്ന ആളുടെ മനസ്സ് എത്ര വലുതായിരിക്കണം. എനിക്കിപ്പോ ഒരു കാര്യം തോന്നുകയാണ്. എന്താ സർ? അമ്മയുടെയും ഭാര്യയുടെയും സ്നേഹത്തെ പറ്റിയാ. അമ്മയുടെ സ്നേഹത്തില് വാത്സല്യത്തിന്റെ ഇളനീരാണെങ്കിൽ ഭാര്യയുടെ സ്നേഹത്തില് പ്രേമത്തിന്റെ തേൻതുള്ളിയാണ്. ഓ കവിത. എന്റെ ശ്യാമേ, നമുക്ക് മരണമില്ലടോ. അതെന്താ? നമ്മള് പ്രണയിച്ചോണ്ടിരിക്കുകയല്ലേ, പ്രണയിക്കുന്നവർക്ക് മരണമേ ഇല്ല. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.